തിരുവനന്തപുരം നെടുമങ്ങാട്ടും സമീപ പ്രദേശങ്ങളിലും ഗുണ്ടാ വിളയാട്ടം വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒരു സംഘം ആളുകൾ വീടുകളിൽ കയറി ആക്രമണം നടത്തിയത് ഭീതി പടർത്തി. ഗുണ്ടാ വിളയാട്ടത്തെക്കുറിച്ച് പലതവണ പോലീസിൽ പരാതിപ്പെട്ടിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. മദ്യപിച്ചെത്തിയ പത്തംഗ സംഘമാണ് ആക്രമം നടത്തിയത്. വീടിന്റെ ജനാലച്ചില്ലുകളും കാറും ബൈക്കും അടിച്ചു തകർത്തു. നെടുമങ്ങാട് വേങ്കവള സ്വദേശി ആത്മജന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണം ഉണ്ടായപ്പോൾ ആത്മജൻ വീട്ടിലുണ്ടായിരുന്നില്ല. വീടും പരിസരവും നന്നായി അറിയുന്നവരാണ് ആക്രമണം നടത്തിയതെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. കേസ് കൊടുത്തതിന്റെ വൈരാഗ്യം തീർത്തുതരാന്ന് പറഞ്ഞ് വീട് കയറി ആക്രമിച്ചു. ഒരു പത്തോളം വരുന്നവര് വീടൊന്ന് ആക്രമിക്കാൻ വന്നു. അപ്പൊ ഞങ്ങൾ ആണുങ്ങളില്ലായിരുന്നു, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. എന്റെ അമ്മയും വയസ്സായ അമ്മയും ഭാര്യയും എന്റെ മരുമകളും ഒരു കൊച്ചുകുട്ടി മാത്രം. കഴിഞ്ഞ ദിവസം മദ്യപിക്കാൻ പണം വേണമെന്നാവശ്യപ്പെട്ട് ഒരു സംഘം ആളുകൾ ഇവിടെ എത്തിയിരുന്നു. പണം കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് വീട് ആക്രമിച്ചതെന്നും ആരോപണമുണ്ട്. വീട്ടുകാരുടെ നിലവിളി കേട്ട് അടുത്ത വീട്ടിലുള്ളവർ എത്തിയതിനാൽ അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. 15 RSS പ്രവർത്തകർ വീട്ടിൽ വന്ന് വീട്ടിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും കഥയെല്ലാം ചവിട്ടി പൊളിക്കുകയും ജനൽ അടിച്ചു പൊട്ടിക്കുകയും ബൈക്കിരുന്നതിനെ അടിച്ചു പൊളിക്കുകയും കാറിലടിച്ചു പൊട്ടിക്കുകയും ഒക്കെ ചെയ്തു. അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. നെടുമങ്ങാട് പോലീസിൽ പരാതി നൽകിയിട്ടും ഇതുവരെ പ്രതികളെ കണ്ടെത്താനായിട്ടില്ല. ഈശാന്യൂസ് തിരുവനന്തപുരം.